ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സാൻഡാർ മക്ടക്. നമ്മുടെ വണ്ടി ഞാൻ ശരത്ത്, തൃശ്ശൂർ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത്, നമ്മുടെ വണ്ടിയിൽ മഴക്കാലമാണ് വരുന്നത്. വെള്ളക്കെട്ട് കാര്യങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കുറേ ആളുകൾക്ക് അജ്ഞതയുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈലൻസറിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം കയറിയിട്ട് വണ്ടി ഓഫ് ആവും എന്നുള്ളത്. അപ്പോൾ ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സൈലൻസറിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം കയറി കഴിഞ്ഞാൽ വണ്ടി ഓഫ് ആവുമോ എന്നാണ് ആദ്യത്തെ ചോദ്യം. എൻജിൻ സ്റ്റാർട്ടായിട്ടാണല്ലോ എന്തായാലും വെള്ളക്കെട്ടിൻ്റെ ഉള്ളിൽ കൂടി പോവുക. എൻജിൻ സ്റ്റാർട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈലൻസറിൻ്റെ ഉള്ളിൽ കൂടെ എന്ന് പറയുന്നത് എപ്പോഴും തള്ളലാണ് ഉണ്ടാവുക, വലി ഉണ്ടാവില്ല. അതായത് എക്സോസ്റ്റ് ഗ്യാസ് എൻജിൻ പുറം തള്ളുന്നത് സൈലൻസർ വഴിയാണ്. അപ്പോൾ എപ്പോഴും ഇങ്ങോട്ടുള്ളൊരു തള്ളലാണ് ഉണ്ടാവുള്ളൂ, അങ്ങോട്ടുള്ള വലി ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ആ ഇതുകൂടെ വെള്ളം കയറുമോ എന്നുള്ളത് നിങ്ങൾ സ്വയം ചിന്തിക്കാം. സൈലൻസർ ഇവിടെ നിൽക്കണമെങ്കിൽ കൂടി പിന്നെ അതിൻ്റെ ഭാഗം പിടിപ്പിക്കുന്നതെന്ന് പറയുന്നത്, സൈലൻസർ എഞ്ചിനായിട്ട് കണക്ട് ചെയ്യണ ഭാഗം എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. ഇവിടെയാണ് കണ്ട, ഇതാണ് സൈലൻസർ എഞ്ചിനായിട്ട് കണക്ട് ചെയ്യണ ഭാഗം. അപ്പോൾ വണ്ടിയുടെ സൈലൻസർ കൂടെ വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എക്സോസ്റ്റ് ഗ്യാസാണ്. അത് പുറം തള്ളിക്കൊണ്ടിരിക്കുന്നതാണ്. വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നുള്ള അവസ്ഥ എന്ന് പറയുന്നത്, എക്സോസ്റ്റ് ഗ്യാസ് ചെയ്യുന്നേരം ഹൈ പ്രഷറിൽ പുറത്തേക്ക് ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കും. നിങ്ങൾ സൈലൻസർ പൊത്തിപ്പിടിച്ചിട്ട് നോക്കിയിട്ടുണ്ടോ? സൈലൻസറിൻ്റെ ഉള്ളിലേക്ക് വെള്ളക്ക് നമ്മൾ പൊത്തിപ്പിടിച്ച് കഴിഞ്ഞാലും നമ്മുടെ കൈമിലേക്ക് ഭയങ്കരമായിട്ട് തള്ളൽ വരും. അപ്പോൾ അതുകൊണ്ട് യാതൊരു കാരണവശാലും സൈലൻസറിൻ്റെ ഉള്ളിൽ വെള്ളം കയറിയിട്ടാണ് വണ്ടി ഓഫായി പോണേന്നുള്ള അജ്ഞത പല ആളുകൾക്കുണ്ട്. അത് വെറും അജ്ഞത തന്നെയാണ്. അപ്പോൾ വണ്ടി എങ്ങനെ ഓഫാവണം എന്നുള്ളതാണ് അടുത്ത ചോദ്യം. വണ്ടി ഓഫാവുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, എൻജിൻ്റെ ഇൻലെറ്റ് മാനിഫോൾട്ട്, അതായത് എയർ ക്ലീനറിൻ്റെ ഈ ലെവലിൽ വെള്ളം കയറി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഈ പോണ ലൈനിൽ വെള്ളം കയറി കഴിഞ്ഞാലാണ് വണ്ടി ഓഫാവുക. ഇതെപ്പോഴും ഇതിൻ്റെ ഉള്ളിലേക്ക് പിടിച്ച് വലിക്കും. ഇവിടെ കൈ തൊട്ടിട്ട് വണ്ടി സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ കൈ അങ്ങോട്ട് ഉള്ളിലേക്ക് പിടിച്ച് വലിക്കണം. എന്ത് നിങ്ങൾക്ക് ഫീലാവും? ഇതിവിടെ മനസ്സിലായോ? അപ്പോൾ ഇതായിട്ട് ബന്ധപ്പെട്ട കണക്ഷൻ ഹോസുകൾക്ക് എന്തെങ്കിലും ലീക്ക് ഉണ്ടെങ്കിൽ അതുകൂടെ, അങ്ങനെയൊക്കെയാണ് വെള്ളം കയറി കഴിഞ്ഞാൽ വണ്ടി ഓഫ് ആവുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇതിവിടെ സെൻസറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സെൻസറുകളിൽ വെള്ളം കയറി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് വണ്ടി ഓഫ് ആവുക. എന്തുണ്ടാവുക പറഞ്ഞുതരാം. ഇതുകൂടെ നമുക്ക് ഓൾറെഡി ഇത് ഇത്ര ലെവലിലാണ് വെള്ളം ഉള്ളെങ്കിൽ പോലും, ഈ ലെവലിലാണ് വെള്ളം ഉള്ളെങ്കിൽ പോലും വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ ലെവലിൽ വെള്ളം കയറി എന്ന് വിചാരിക്കുക. അപ്പോൾ ഓൾറെഡി ഫ്ലോറിന് മുകളിലായല്ലോ. അങ്ങനെ കയറിയിട്ടുള്ള അവസ്ഥയിൽ നമ്മുടെ ഓപ്പോസിറ്റ് ഒരു വലിയ വണ്ടി പോകുന്നുണ്ട്, ഓളം വെട്ടി. അപ്പോൾ വെള്ളം ഇങ്ങനെ ഫ്ലോട്ടായിക്കൊണ്ടിരിക്കുക. ആ ഫ്ലോട്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഭാഗത്തേക്ക് തെറിച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഉള്ളിലേക്ക് വലിയ വരും. ആ വലിയ കൊണ്ട് ഓടിയിട്ട് സൈലൻസറിൻ്റെ എയർ ക്ലീനറിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം നേരെ എൻജിനിലേക്ക് കിടക്കും. അത് എൻജിൻ അവിടെ എയറിനെ പിടിച്ച് വലിക്കുമ്പോൾ ആ മോയ്സ്ചറായിട്ടുള്ള വെള്ളം ഉള്ളിലേക്ക് കിടന്നു കഴിഞ്ഞാൽ എന്താണ്ടാവുക, നോർമലായിട്ട് എയർ ഫ്യൂൽ മിശ്രിതം ചെല്ലേണ്ട സ്ഥലത്തേക്ക് പച്ചവെള്ളം കയറി ചെല്ലും, വണ്ടി ഓഫ് ആവും. അപ്പോൾ എങ്ങനെയാണ് വണ്ടി ഈ വെള്ളക്കെട്ടിൽ ഓഫ് ആവണേ എന്നുള്ള ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ഇത് ഓഫ് ആവാണ്ടിരിക്കാൻ നമുക്ക് വലിയറോ അങ്ങനത്തെ സാധനങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇവിടുന്ന് സൈലൻസർ, അതിൻ്റെ വണ്ടിയുടെ ഹൈറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഹൈറ്റാണ്. എന്നിരുന്നാലും സൈലൻസറിൻ്റെ എയർ ക്ലീനറിൻ്റെ ഇതുകൂടെ ഈ ഭാഗത്തു കൂടെ ഒരു ഹോസ് വന്നിട്ട് വണ്ടിയുടെ മുകളിൽ ഫിറ്റ് ചെയ്തിട്ട് ഒരവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ആ പരിപാടി എന്തിനാണ്? എയർ ക്ലീനറിൻ്റെ ഉള്ളിൽ കൂടെ അത്രയും വണ്ടിയുടെ ഹൈറ്റിലെത്തി കഴിഞ്ഞാൽ മാത്രമാണ് വെള്ളം കയറാൻ പാടുള്ളൂ. പിന്നെ അവരുടെ ഈ ഭാഗങ്ങളൊക്കെ അത്രയും സീൽഡായിട്ടാണ് അവർ അങ്ങനെ റെസ്ക്യൂ പ്രവർത്തനങ്ങൾക്ക് പോണ വണ്ടികൾ ഉപയോഗിക്കുക. അപ്പോൾ പിന്നെ എങ്ങനെ പോയി കഴിഞ്ഞാലും ആ മുകളിലത്തെ എയർ ക്ലീനറിൻ്റെ ഹോളിൽ കൂടെ മാത്രമേ വെള്ളം ഇറങ്ങുള്ളൂ. അപ്പോൾ അത്രയും ഹൈറ്റുള്ള സ്ഥിതിക്ക് ആ വണ്ടിക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇറങ്ങുന്ന വിഷയം ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് നിലവിൽ മഴക്കാലത്ത് വണ്ടി വെള്ളക്കെട്ട് കൂടെ പോയി കഴിഞ്ഞാൽ ഓഫ് ആവണതിൻ്റെ മെയിൻ കാരണം ഇതാണ്. എങ്ങനെയാണ് ഓഫ് ആവുക എന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നു. ഇനി മഴക്കാലത്ത് വെള്ളക്കെട്ട് കൂടെ പോയി കഴിഞ്ഞിട്ട് വണ്ടി ഓഫായി കഴിഞ്ഞാൽ കയറ്റിയിട്ടിട്ട് സ്റ്റാർട്ടാക്കാൻ പാടുമോ എന്നുള്ള ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരം പറയാണ്. സ്റ്റാർട്ടാക്കാൻ യാതൊരു കാരണവശാലും പാടില്ല. ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കടന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് എൻജിൻ ഓയിൽ കാര്യങ്ങളിലൊക്കെ മിക്സ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അങ്ങനെ മിക്സ് ആയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ സ്റ്റാർട്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിലവിൽ എന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ എൻജിൻ്റെ ബെയറിങ്സും കാര്യങ്ങൾക്കൊക്കെ വെള്ളം കയറിപ്പോവും. അപ്പോൾ ആ വെള്ളം കയറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം കൊണ്ട് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ആ വണ്ടി ബെയറിങ് സൗണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുറേ കഴിഞ്ഞ് എൻജിൻ ഓവർ ഹീറ്റായിട്ട് പിസ്റ്റൺ പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ സ്റ്റാർട്ടായി കഴിഞ്ഞ് ഓഫായി കഴിഞ്ഞ വണ്ടി എത്രയും പെട്ടെന്ന് ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് ഒരു വണ്ടീനെ വലിച്ചു കൊണ്ടുപോയിട്ട് അവിടെ ഇട്ടിട്ട്
എൻജിൻ്റെ ഓയിൽ എൻജിൻ ഓയിൽ മാറ്റുക, 1-2 വട്ടം ഫ്ലഷ് ചെയ്തിട്ട് എൻജിൻ ഓയിൽ മാറ്റുക. അപ്പോൾ നിങ്ങൾക്ക് കാലാകാലം കുറേ കാലത്തേക്ക് പിന്നെ കംപ്ലൈൻറ്റ് വരില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വിഷയങ്ങൾ. അപ്പോൾ യാതൊരു കാരണവശാലും വെള്ളക്കെട്ടിൽ ഓഫായിട്ടുള്ള വണ്ടികൾ സ്റ്റാർട്ടാക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ തന്നെ സ്റ്റാർട്ടാക്കാൻ ശ്രമിക്കരുത്. എത്രയും പെട്ടെന്ന് വർക്ക്ഷോപ്പിൽ ഇട്ടിട്ട് എൻജിൻ ഓയിൽ 1-2 വട്ടം പുതിയത് ഒഴിച്ച് മാറ്റി ഒരു തുള്ളി വെള്ളം ബാക്കി ബാലൻസ് നിൽക്കാത്ത രീതിയിൽ സെറ്റപ്പ് ആക്കുക. ഒരു തുള്ളി വെള്ളം അതിൽ നിൽക്കരുത്. എന്താ വെച്ചാൽ ഒരൊറ്റ വട്ടം ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം നിൽക്കും. അതാണ് വീണ്ടും 2 വട്ടം 3 വട്ടം എൻജിൻ ഓയിൽ ഒഴിച്ച് ഫ്ലഷ് ചെയ്യാൻ പറയണത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ കാലം വണ്ടി ഓടാം. ഇനിയിപ്പോൾ മഴക്കാലൊക്കെയാണ് പറഞ്ഞത്, വെള്ളക്കെട്ട് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വണ്ടി ഓടിക്കാം. നിങ്ങളുടെ സൈലൻസർ കൂടെ വെള്ളം കയറുന്ന അജ്ഞത മാറിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ശരി, നല്ലൊരു ദിവസം എല്ലാവർക്കും നൽകുന്നു. നമ്മുടെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരന്മാരുണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ പറയണ്ട, ഒന്ന് അയച്ചു കൊടുക്കുക. ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യട്ടെ.